𝗙𝗔𝗥𝗘𝗗 പുറത്തിറക്കിയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയ 𝗙𝗔𝗥𝗃 എന്ന സ്മാർട്ട് വാച്ച് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത്. നല്ല വലിയ ഡിസ്പ്ലേയോട് കൂടിയ ഒരു വാച്ച് നിങ്ങൾ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാൻ പറ്റിയ ഒരു സ്മാർട്ട് വാച്ച് ആണിത്. ഈ ഒരു ബോക്സിന് പുറത്തായിട്ട് നിങ്ങൾക്ക് 𝗙𝗃 ബ്രാൻഡിങ് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ബ്രാൻഡ് അംബാസിഡർ 𝗕𝗔𝗂𝗧 അദ്ദേഹത്തിൻ്റെ ഒരു പിക്ചർ ഉണ്ട്. അതുപോലെ തന്നെ 𝗙𝗥𝗃 എന്ന് ഈ ഒരു സൈഡിൽ എഴുതിയിരിക്കുന്നത് കാണാം. പിന്നെ ബ്ലൂടൂത്ത് കോളിംഗ് എനേബിൾഡ് ആയിട്ടുള്ള ഒരു വാച്ചാണ്. അപ്പോൾ നമുക്ക് കോൾ സ്വീകരിക്കാനും അതുപോലെ കോൾ ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും. പിന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്ന് പറയുന്നത് 2 ഇഞ്ചോളം വരുന്ന LCD TFT ഡിസ്പ്ലേ ആണ് ഈ ഒരു വാച്ചിൽ ഉൾക്കൊണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ബോക്സിന് മുൻവശത്ത് നമുക്ക് വാച്ചിൻ്റെ ഒരു ഇമേജും കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വാച്ച് ഏകദേശം 12,999 ആണ് MRP എങ്കിലും ഇത് ലോഞ്ച് ഓഫറായിട്ട് ഇപ്പം നിങ്ങൾക്ക് 1,599 രൂപയ്ക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. 𝗙𝗃 വാച്ചസ് എല്ലാം ഇറങ്ങിക്കഴിഞ്ഞ് ഒരു 5 to 6 ഡേയ്സിനകം അതിൻ്റെ ആ ഒരു ലോഞ്ച് പ്രൈസിൽ നിന്നും 200-300 രൂപയ്ക്ക് ഇൻക്രീസ് ആവാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട ശേഷം നിങ്ങൾക്ക് ഈ ഒരു വാച്ച് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വിതൗട്ട് തിങ്കിങ് ഫർദർ താഴെ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്ക് വഴി കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ലിങ്ക് ഉണ്ട്. ആ ഒരു ലിങ്ക് വഴി നിങ്ങൾക്ക് ഇതിൻ്റെ ഫീച്ചേഴ്സ് ചെക്ക് ചെയ്യാം, പിന്നെ കളേഴ്സ് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പർച്ചേസ് ചെയ്യാനും സാധിക്കും. ഒരു 1 വീക്കൊക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെങ്കിൽ പ്രൈസിൽ സ്ലൈറ്റ്ലി ചെറിയൊരു ഡിഫറൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ കുറേ ഫീച്ചേഴ്സ് ഇവിടെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. ഇത് സിംഗിൾ ചിപ്പ് ബ്ലൂടൂത്ത് കോളിംഗ് എനേബിൾഡ് ആയിട്ടുള്ള ഒരു വാച്ചാണ്. അതുകൊണ്ട് തന്നെ നല്ല കോളിംഗ് എക്സ്പീരിയൻസ് ഈ ഒരു വാച്ച് നമുക്ക് നൽകുന്നുണ്ട്. അതുപോലെ AI വോയിസ് അസിസ്റ്റൻ്റ് ഉണ്ട്. പിന്നെ ഇൻബിൽട്ട് ആയിട്ട് 1-2 ഗെയിംസ് ഒക്കെ ഈ ഒരു വാച്ചിൽ വരുന്നുണ്ട്. IP67 റേറ്റിംഗ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിത് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള വാച്ചാണ് എന്ന് കരുതി നിങ്ങൾ നല്ല ഡെപ്തിലേക്കൊന്നും ഈ ഒരു വാച്ച് വിയർ ചെയ്തുകൊണ്ട് പോകരുത്. കാരണം വാച്ച് ഡാമേജ് ആകുന്നതാണ്. പിന്നെ 2 ഇഞ്ച് വലിപ്പം വരുന്ന LCD TFT ഡിസ്പ്ലേ ആണ് ഈ ഒരു വാച്ചിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 100-ൽ പരം സ്പോർട്സ് മോഡ്സ് ഇതിലുണ്ട്. പിന്നെ 100-ൽ പരം വാച്ച് ഫേസസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് SpO2 മോണിറ്ററിംഗ് എല്ലാം അവൈലബിൾ ആണ്. അത്തരത്തിലുള്ള ഫീച്ചേഴ്സാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ബോക്സിന് പിറകിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കസ്റ്റമർ കെയർ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളാണ്. ഇതിൻ്റെ ആപ്പ് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാറുണ്ട്. അതായത് ആപ്പ് പിന്നെ പുതിയ ആപ്പുകൾ എപ്പോഴും ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. 𝗙𝗃 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പാണ്. അല്ലെങ്കിൽ നേരെ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിലൊക്കെ പോയി കഴിഞ്ഞാലും ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം ഇത് പെയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് അവർ കൊടുത്തിട്ടുണ്ട്. അത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വളരെ ക്വിക്കായിട്ട് ഈ ഒരു ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഈ 𝗙𝗃 ഫസ്റ്റ് ലുക്ക് ഇതാണ്. എൻ്റെ കയ്യിലുള്ളത് ഒരു മിസ്റ്റി ഗ്രേ കളർ വേരിയൻ്റ് ആണ് എൻ്റെ പക്കലുള്ളത്. അപ്പോൾ ഇത് നല്ല ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു കളറായിട്ട് എനിക്ക് തോന്നി. മറ്റ് 2 കളേഴ്സിലും ഇത് അവൈലബിൾ ആണ്. ടോട്ടൽ 3ഓളം കളേഴ്സിൽ നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വാച്ച് ഒന്ന് ഡീപ്ലി പരിചയപ്പെടുന്നതിന് മുമ്പ് നമുക്ക് ബോക്സിൽ പിന്നെന്താ ഉള്ളതെന്ന് നോക്കാം. വാറണ്ടി കാർഡ്, പിന്നെ യൂസർ മാനുവൽ, അതുപോലെ തന്നെ കുറച്ച് സ്റ്റിക്കർ, ഇത്രയും കാര്യങ്ങളാണുള്ളത്. പിന്നെ നമുക്കിതിലൊരു മാഗ്നറ്റിക് ചാർജിങ് കേബിളും കിട്ടുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ ഡിവൈസ് ഫൈൻഡ് ആയിട്ടുണ്ട്. ഇതിലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇതോടുകൂടി വാച്ചും അതുപോലെ നമ്മുടെ ഡിവൈസും തമ്മിൽ കണക്റ്റ് ആകും. അപ്പോൾ ഇവിടെ കാണാം സക്സസ്ഫുള്ളി പെയ്ഡ് എന്ന് പറഞ്ഞ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പെയർ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ആർക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഇത്തരത്തിൽ പെയർ ചെയ്ത ശേഷം കുറച്ച് നോട്ടിഫിക്കേഷൻ പെർമിഷനൊക്കെ ഉണ്ട്. അതെല്ലാം മെലോ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് വാച്ചിൽ ഫോണിൽ വരുന്ന നോട്ടിഫിക്കേഷൻസിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ പറ്റൂ. അപ്പോൾ ഇത് വാച്ചിൽ വീണ്ടും മെസ്സേജ് വന്നിട്ടുണ്ട്. സക്സസ്ഫുള്ളി പെയ്ഡ് എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. വാച്ചിൻ്റെ ഓവറോൾ അപ്പിയറൻസിനെ പറ്റി പറയുകയാണെങ്കിൽ 2 ഇഞ്ചസിൻ്റെ വലിയൊരു ഡിസ്പ്ലേ ആണ് നമുക്കിതിൽ കിട്ടുന്നത്. മെറ്റൽ ബോഡിയിലാണ് ഇത് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഹെവി ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്, നല്ല വലിയ ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ. ഇവിടെ നമുക്കൊരു ഫംഗ്ഷണൽ ബട്ടൺ കാണാനായിട്ട് പറ്റും. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ഹെൽത്ത് ഫീച്ചേഴ്സിനൊക്കെ ആയിട്ടൊരു ഡെഡിക്കേറ്റഡ് ബട്ടൺ കാണാനായിട്ട് പറ്റും. പിറകിലേക്ക് വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ കുറേ സെൻസേഴ്സ് കാണാം. ഇൻബിൽട്ട് സ്പീക്കർ ഉണ്ട്, അതുപോലെ മൈക്ക് കൊടുത്തിട്ടുണ്ട്, പിന്നെ ചാർജിങ് പോയിന്റ് ഉണ്ട്. സ്ട്രാപ്പിനെ പറ്റി പറയുമ്പോൾ 22 mm സിലിക്കൺ സ്ട്രാപ്പാണ്. വളരെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു സ്ട്രാപ്പാണ് ഈ ഒരു ഭാഗത്ത്. നല്ല സോഫ്റ്റ് ഫീലിംഗ് ഉണ്ട്. പിന്നെ പിറകുവശത്തേക്ക് വരുമ്പോൾ ഇവിടെ കുറച്ചൊരു കർവി ആയിട്ടുള്ള ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു വ്യത്യസ്തതയിലാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സ്ട്രാപ്പ് നമുക്ക് റിമൂവബിൾ ആണ്. ഇവിടെ നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും, ഈസിലി റിമൂവ് ചെയ്യാം. അതുപോലെ തന്നെ ഫിക്സ് ചെയ്യാനും സാധിക്കും. ഈ ഒരു പിന്നിൽ ഇതേപോലെ ടാപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് ഇത്തരത്തിൽ റിമൂവ് ചെയ്യാം. പിന്നെ നമുക്കിവിടെ ഇതിൻ്റെ ബക്കിൾ ക്വാളിറ്റിയും അത്യാവശ്യം നല്ല രീതിയിലാണ് വന്നിട്ടുള്ളത്. 𝗙𝗃 ഒരു ബ്രാൻഡിങ് ഇതിൻ്റെ ഏറ്റവും എൻഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തരത്തിൽ 2 പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയ്യിൽ കെട്ടുന്ന സമയത്ത് അത്യാവശ്യം ഒരു നല്ല വലിയ സൈസിൻ്റെ ഒരു ഫീലിംഗ് തീർച്ചയായിട്ടും കിട്ടും. ഈ ഒരു ഫംഗ്ഷണൽ ബട്ടൺ ടാപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് ഇതേപോലെ ടിൽറ്റ് ചെയ്യാനായിട്ട് പറ്റും. കണ്ടില്ലേ, ഇപ്പോൾ നമുക്കിതിൻ്റെ വാച്ചിൻ്റെ ഫേസ് ഇങ്ങനെ മാറ്റാനായിട്ട് പറ്റും. ഇതിലൊന്നുകൂടെ നമ്മൾ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ക്വിക്കായിട്ട് മെനുവിലേക്കുള്ള ആക്സസ് കിട്ടും. കോൾ ബട്ടണിൽ ടാപ്പ് ചെയ്താൽ കോൺടാക്ട്സ്, കോൾ ലോക്സ്, ഡയൽ പാഡ് അതൊക്കെയാണുള്ളത്. പിന്നെ നമുക്കിതിൽ ആക്ടിവിറ്റി ലോഗിലേക്ക് ചെല്ലാനായിട്ട് പറ്റും. ആക്ടിവിറ്റി ലോഗ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് കുറേ ഓപ്ഷൻസ് കാണാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ വീക്ക്ലി ഡാറ്റ, അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറേ ഡീറ്റെയിൽ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്പ് ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ കാണാം. പിന്നെ നമുക്കിതിൽ ഹാർട്ട് റേറ്റ് മോണിറ്റർ ഉണ്ട്. അതിൽ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹാർട്ട് റേറ്റുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ ഒക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ വർക്കൗട്ടൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ മൂഡ് മോണിറ്റർ ഉണ്ട്. പിന്നെ നമുക്കിതിൽ കിട്ടുന്നത്
സ്ട്രെസ് മോണിറ്റർ ആണ്. എക്സസൈസുമായി ബന്ധപ്പെട്ട മോഡ് ഉണ്ട്, SpO2 മെഷർമെൻറ്റ്, ബ്ലഡ് പ്രഷർ കൗണ്ട് ഉണ്ട്, പിന്നെ സ്ലീപ്പ് മോണിറ്റർ ഉണ്ട്, പിന്നെ മ്യൂസിക് നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് പറ്റും, വെതർ ഡീറ്റെയിൽ കാണാൻ പറ്റും, പിന്നെ അലാം സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, നോട്ടിഫിക്കേഷൻ മാനേജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിട്ടില്ല, ജസ്റ്റ് നമ്മൾ പെയർ ചെയ്തിട്ടുള്ളൂ. പിന്നെ AI വോയിസ് അസിസ്റ്റൻ്റ് ഉണ്ട്, SOS ഓപ്ഷൻ ഉണ്ട്, പിന്നെ ഗെയിംസ് ഇൻബിൽട്ട് ആയിട്ട് 1-2 എണ്ണം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടിൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. പിന്നെ നമുക്കിതിൽ സെറ്റിംഗ്സിലേക്ക് വളരെ പെട്ടെന്ന് ചെല്ലാം. പിന്നെ വാച്ച് ഫേസ് തീമൊക്കെ സെറ്റപ്പ് ചെയ്യാം. ബ്രൈറ്റ്നസ് വേണമെങ്കിൽ കൂട്ടും കുറക്കൊക്കെ ചെയ്യാനായിട്ട് പറ്റും. ബ്രൈറ്റ്നസ്സിൽ ടാപ്പ് ചെയ്തുകൊണ്ട് അത് റെഡ്യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. പിന്നെ സ്ക്രീൻ ടൈം മാനേജ് ചെയ്യാനും പറ്റും. ഇതിൽ ടാപ്പ് ചെയ്തുകൊണ്ട് നീക്കുകയാണെങ്കിൽ എത്രയാണോ സ്ക്രീൻ ടൈം വേണ്ടത് അത് നമുക്ക് ഇതിൽ ഈസി ആയിട്ട് സെറ്റപ്പ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ സൗണ്ട് ആൻഡ് വൈബ്രേഷൻ മാനേജ് ചെയ്യാൻ പറ്റും. പാസ്വേഡ് ഓപ്ഷൻ ഉണ്ട്, പിന്നെ ഡിസ്റ്റർബ് ഓപ്ഷനാണ്, പിന്നെ ഡു നോട്ട് ഡിസ്റ്റർബ് മോഡ് ഉണ്ട്, പിന്നെ 𝗙𝗔𝗏𝗀 ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, സിസ്റ്റം മെനു ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. ആക്ച്വലി നമ്മൾ മുകളിൽ നിന്ന് താഴോട്ട് സ്വൈപ്പ് ചെയ്യുന്ന സമയത്ത് ക്വിക്ക് മെനു ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ നമുക്ക് കോൾ മാനേജ് ചെയ്യാം, അതുപോലെ തന്നെ ബ്രൈറ്റ്നസ് മാനേജ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ കുറേ ഓപ്ഷൻസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിൽ ഈ ഒരു ഭാഗത്ത്, അതായത് റൈറ്റിൽ നിന്നും ലെഫ്റ്റിലോട്ട് സ്വൈപ്പ് ചെയ്യുമ്പോൾ ആക്ടിവിറ്റി മോഡ്, അതുപോലെ തന്നെ കോൾ മാനേജ്മെൻറ്റ്, സ്ലീപ്പ് മോണിറ്റർ, ഹാർട്ട് റേറ്റ് മോണിറ്റർ, SpO2 മെഷർമെൻറ്റ്, അങ്ങനെ കുറേ ഓപ്ഷൻസ് കാണാനായിട്ട് പറ്റും. മ്യൂസിക് മാനേജ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമുക്കിതിൽ കിട്ടുന്ന വെതർ റിപ്പോർട്ടൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇങ്ങോട്ട് സ്വൈപ്പ് ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലൊരു ക്വിക്ക് വിൻഡോ പോപ്പപ്പ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിങ്ങനെ സ്വൈപ്പ് ചെയ്താൽ അത് പോവുകയും ചെയ്യും. താഴെ നിന്ന് മുകളിലോട്ടാണ് സ്വൈപ്പ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ നോട്ടിഫിക്കേഷൻസ് എല്ലാം ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഈ ഒരു വാച്ചിൽ വന്നിട്ടുള്ള കോൾ ഫീച്ചറാണ്. ഇൻകമിംഗ് കോൾസ് ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ തന്നെ വാച്ചിൽ നിന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് കോൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ പബ്ലിക്കിലൊക്കെ പോകുന്ന സമയത്ത് ആരും വാച്ച് ഉപയോഗിച്ചൊന്നും കോൾ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബട്ട് അഗെയിൻ ഈ ഒരു ഫീച്ചർ ചെക്ക് ചെയ്യാനൊക്കെ താല്പര്യമുള്ള ആളുകളുണ്ടാവും. അപ്പോൾ നമുക്ക് ഇത് ഇപ്പോൾ ക്രൗഡൊന്നും ഇല്ലാത്ത സ്ഥലത്തു നിന്നാണ് ഞാനിപ്പോൾ കോൾ ചെയ്യുന്നത്. അപ്പോൾ തൽക്കാലം നമുക്ക് ഈ ഒരു ഫംഗ്ഷണൽ ബട്ടണിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓപ്ഷൻ നമുക്ക് കിട്ടും. ഇതിൽ കോളെന്ന് കാണാം, അതിലൊന്ന് ടാപ്പ് ചെയ്യുക. നേരത്തെ നമ്മൾ ഇതിലേക്ക് ഒരു കോൺടാക്റ്റ് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു കോൺടാക്റ്റിലേക്കാണ് ഇപ്പോൾ നമ്മൾ വിളിക്കാൻ പോകുന്നത്. കോൾ ലോക്സിൽ ടാപ്പ് ചെയ്താൽ നമ്മൾ ചെയ്തിട്ടുള്ള ഔട്ട് ഗോയിങ് കോളുകളുടെയും അതുപോലെ ഇങ്ങോട്ട് വന്ന ഇൻകമിംഗ് കോൾസിൻ്റെ എല്ലാം ഡീറ്റെയിൽ നമുക്ക് കാണാൻ പറ്റും. സാധാരണ ഫോണിൽ കാണുന്ന പോലെ തന്നെ കാണാം. പിന്നെ ഡയൽ പാടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും പെർട്ടിക്കുലർ നമ്പറിലേക്ക് വിളിക്കണമെന്നുണ്ടെങ്കിൽ അതായത് നിങ്ങൾ സേവ് ചെയ്യാത്ത നമ്പറിലേക്കൊക്കെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡയൽ പാഡ് യൂസ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് കോൾ ഇനിഷ്യേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ കോൺടാക്ട്സ് നമ്മൾ നേരത്തെ ആഡ് ചെയ്തിട്ടുള്ള നമ്പർ അതിലുണ്ടാകും. അപ്പോൾ ഇത്തരത്തിൽ കോൾ ഇനിഷ്യേറ്റ് ചെയ്യുന്നതിന് നമ്മുടെ ഫോണും അതുപോലെ തന്നെ ഈ ഒരു വാച്ചും അടുത്തുണ്ടാവണം. ഫോൺ മറ്റെവിടെയോ ആണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കോൾ ഇനിഷ്യേറ്റ് ചെയ്യാൻ പറ്റില്ല. എവരിബഡി നോസ് ദാറ്റ്. അപ്പോൾ നമുക്ക് ഈ ഒരു കോൾ ഒന്ന് ഇനിഷ്യേറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ കോൺടാക്ട്സിൽ ടാപ്പ് ചെയ്തു. ഇപ്പോൾ നമുക്കിവിടെ ഈ ഒരു നമ്പർ കാണാൻ പറ്റും. അതിൽ ടാപ്പ് ചെയ്തു. ഇപ്പോൾ നമ്മൾ കോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഫോണിൽ കാണാനായിട്ട് പറ്റും. കോൾ ഇനീഷ്യേറ്റ് ആയിട്ടുണ്ട്. ഹലോ, എവിടെയുള്ളത്? ഞാൻ വിളിക്കാം കേട്ടോ. ശരി. അപ്പോൾ നമുക്കിതിൽ കോള് കട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ സ്പീക്കർ ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ നമുക്കിതിൽ കോൾ മ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ ലാസ്റ്റ് ടൈം ചെയ്ത ആ ഒരു ആൾട്ടിൻ്റെ വാച്ചിൽ ബ്ലൂടൂത്ത് 5.3 ആയിരുന്നു, പക്ഷേ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് 5.2 ആണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ട്. ബട്ട് അഗെയിൻ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് സംസാരിക്കാനായിട്ട് പറ്റി. ഓൾട്ട് പുറത്തിറക്കിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയ 𝗙𝗔𝗏𝗏 എന്ന ഈ ഒരു വാച്ചിൻ്റെ അൺബോക്സിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഈ ഒരു വാച്ച് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഓൺലൈനിൽ കിട്ടുന്ന ഏറ്റവും മികച്ച ഓഫറുകൾ നമ്മുടെ 𝗙𝗏𝗏 ഒഫീഷ്യൽ എന്ന ടെലിഗ്രാം ചാനലിലൂടെ ആളുകളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഓഫറുകൾ നിങ്ങളുടെ വാട്സപ്പിലേക്ക് കിട്ടുന്നതിനായിട്ട് വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്കും ഞാൻ താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. ഇതുപോലെയുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് മറ്റൊരു ദിവസം വീണ്ടും കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ. ബൈ.